ഫ്രണ്ട്സ്, ഇതിനെ കിട്ടിയ മീൻ ആകെ ഒരു മീനെ കിട്ടിയുള്ള ഒരു തുള്ളി. ഇതെങ്ങനെ പിടിച്ചു എന്നൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അതൊന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് പോയോ. ഫ്രണ്ട്സ്, ഇന്ന് മഴയത്താട്ടാ മീൻ പിടുത്തം. നല്ല മഴയാ. നമ്മുടെ ആദ്യത്തുണ്ടാണ് ഇപ്പം വന്നിട്ടുള്ളൂ. കാലത്തോട്ടുള്ള മഴ, നല്ല മഴയുണ്ട്. നമ്മൾ പോന്നു. മഴയുള്ള സമയത്ത് മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ആദ്യത്തുണ്ട് അറിയാം. ഓക്കെ, ഫ്രണ്ട്സ്, നമ്മള് ഇതൊരു ബെല്ല് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു ബെല്ല് കേട്ടാ വെച്ച് കൊടുക്കണ്ടേ. മീനെ അങ്ങോട്ട് കൊത്തി വലിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും കേട്ടാ. കൊത്തി അങ്ങോട്ട് വലിക്കില്ലേ, അപ്പോൾ ബെല്ല് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് പെട്ടെന്ന് ശ്രദ്ധിക്കാണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ സൗണ്ട് കേട്ടിട്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. ബെല്ല് വെച്ച് കൊടുത്തിട്ട് കഴിഞ്ഞ വീഡിയോ ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. വെള്ളമായിട്ടില്ല, മഴ പെയ്യുണ്ടെങ്കിലും വെള്ളമായിട്ടില്ല. ആവണല്ലോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മീൻ കിട്ടാൻ നോക്കാം. ഫ്രണ്ട്സ്, നല്ല ഇരുട്ട് പിടിച്ചിട്ടുള്ള മഴയാടാ കടാ. നല്ല ഇരുട്ട് കുത്തിയുള്ള മഴയാണ്. വേറെ നേരക്കാലത്ത് പിടിച്ച മഴ. ഇത് വെള്ളം കയറ്റാനുള്ള മഴ തന്നെയാണ്. നല്ല മഴ. ഇപ്പൊ ഒരു 4:30 ആയിട്ടുള്ള സമയം. നല്ല ഇരുട്ട് പിടിച്ച് നല്ല മഴയാണ്. ചെറുതെന്തോ തട്ടി കെടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. പക്ഷെ ലോക്കയിലെന്തോ ഉണ്ട്. വലിച്ചു പോയി തോന്നും. ഉണ്ടോന്നവിടെ. നല്ല വലിച്ചു. ഉണ്ട് ഫ്രണ്ട്സ്, മീനുണ്ട്. കുഴപ്പമില്ലാത്ത മീനാ തോന്നുന്നു. പിന്നെ എടുക്കാന് നല്ല മീൻ വെച്ചാൽ അത്ര വലിപ്പമുള്ളതല്ല. തുള്ളിയാണ്, തുള്ളി കട തുള്ളി. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.